ഹായ് ഓൾ, വെൽക്കം ടു മൈ ചാനൽ. ഇന്നിവിടെ ഞാൻ വന്നിരിക്കുന്നത് ഫോട്ടോ പ്രിൻ്റ് വെച്ചിട്ട് 5 kg കേക്ക് എങ്ങനെ ഐസിങ് ചെയ്തെടുക്കാം എന്ന വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അതിൻ്റെ കൂടെ തന്നെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കാണാം, അതുകൂടെ ക്ലിക്ക് ചെയ്യൂ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ 5 kg വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച 3 കേക്കാണ്. അപ്പോൾ ഇതിൽ ടോട്ടൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് 20 eggs. 20 eggs വെച്ചിട്ട് വൈറ്റ് സ്പോഞ്ച് ഞാൻ ചെയ്തതാണ്. 20 eggs, 5 cups മൈദ, 5 cups ഷുഗർ പൗഡർ, പിന്നെ ബേക്കിംഗ് പൗഡർ 5 teaspoons, വാനില എസൻസ് 4 teaspoons, ഓയിൽ 3x4 cups. അപ്പോ ഇതില് ഞാൻ 3 trips ആയിട്ട് നമ്മളെ ഈ ഒരു ട്രയലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ട്രയലിന്റെ മെഷർമെന്റ് ഞാൻ ഇതിനു മുമ്പ് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 9" 12" ആണ് റെക്ടാംഗുലർ ഷേപ്പ്. അപ്പോ ഇതിപ്പോ ഈ 3 കേക്കും കൂടി ഏകദേശം ഒരു 4 kg അടുത്തുണ്ടാവും എന്ന് വിചാരിക്കുന്നു. 4 kg ഉണ്ടാവില്ല, ഒരു 3.25. ബാക്കി ലെയർ ചെയ്ത് ഐസിങ് ഒക്കെ ചെയ്യുമ്പോഴേക്കും 5 kg വരും. ഈ ഒരു ബേസിലാണ് നമ്മൾ 5 kg കേക്ക് ചെയ്യുന്നത്. ഈ 3 കേക്കും കൂടി നമ്മളിതിലേക്ക് എടുത്ത് വെച്ചിട്ട് ഐസിങ് ചെയ്യുന്നത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ കാണിച്ചുതരാം. ഇത് 14.5 ആണ് ഇതിൻ്റെ ഹൈറ്റ്, ഇതിൻ്റെ വിഡ്ത്ത് 22" ആണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ 5 kg ബേസ് എന്ന് പറഞ്ഞ് വാങ്ങിച്ചാൽ മതി. പിന്നെ ഇത് വണ്ടർ ഷെഫിൻ്റെ സ്റ്റാൻഡ് ബീറ്ററാണ്. ഞാൻ ഇതിന് വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് 1-2 പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്ത് കാണിക്കാമോ എന്ന്. ഞാനിപ്പോൾ ഇതിലേക്ക് 2 cups വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഫസ്റ്റ് ലോ സ്പീഡിലിട്ടിട്ട് പിന്നെ മീഡിയത്തിലാക്കിയിട്ട് പിന്നെ ഹൈ സ്പീഡിലിടാണ് ചെയ്യുന്നത്. അപ്പോൾ എത്ര മിനിറ്റ് കൊണ്ട് ഏകദേശം സ്റ്റിഫ് ആവും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാനിതിൻ്റെ സ്പീഡൊന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു 7-8 മിനിറ്റ് കൊണ്ട് അതൊന്ന് സോഫ്റ്റ് പീക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടെ സ്റ്റിഫ് ആവാനുണ്ട്. നമുക്ക് കുറച്ച് ഐസിങ് ഷുഗർ ഇട്ടിട്ട് ബീറ്റ് ചെയ്യണം. അതിനുള്ള സ്റ്റേജാണിപ്പോൾ ഇത്. നല്ല സ്റ്റിഫായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബീറ്റിങ്ങിൻ്റെ ആവശ്യമില്ല. Thank you.
ഇതിപ്പോൾ ഞാൻ രണ്ട് കേക്കും കട്ട് സെൻറ്റർ കട്ട് ചെയ്തിട്ട് ലെയർ ചെയ്തിട്ട് അങ്ങനെ വെച്ചതാണ്. ഇനി ഇടയിൽ ഫില്ലിങ്ങിൽ ചെറീസും പിന്നെ വൈറ്റ് ചോക്ലേറ്റും ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ടു. ഇനിയിപ്പോൾ മൂന്നാമത്തെ കേക്കാണ് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് തേർഡ് ലെയറായിട്ട് വെച്ച് കൊടുക്കുന്നത്. അതെങ്ങനെയെന്ന് വെച്ചാൽ, മൂന്നാമത്തെ കേക്ക് നമ്മൾ രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് നാല് പീസാക്കും, എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഇതിപ്പോൾ ഞാൻ സെൻറ്റർ കട്ട് ചെയ്ത് ലെയറാക്കി, പിന്നെ നാല് പീസ് ആക്കിയിട്ട് ഇതിൻ്റെ മേലെ ഓരോരോ പീസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഇപ്പം ടോട്ടൽ ഇപ്പോൾ ഇതിന് മൂന്ന് ലെയറായിട്ടാണ് ഉള്ളത്. ഐസിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ 5 kg മേലെ ഉണ്ടായിരുന്നു വെയിറ്റ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ഇനി ഇതേപോലെ കേക്ക് 5 kg കേക്ക് അല്ലെങ്കിൽ 2-tier, 3-tier കേക്കിനൊക്കെ ഓർഡർ കിട്ടുമ്പോൾ ആദ്യം നമുക്കിത് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാവില്ല. ഇത്രയും വലിയ കേക്ക് ഫ്രിഡ്ജിൽ നമുക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, തലേന്ന് തന്നെ കേക്ക് ഉണ്ടാക്കിയിട്ട് അത് തണുപ്പിച്ചെടുക്കാം. അങ്ങനെ ആകുമ്പോഴേ കേക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തണുപ്പില്ലാത്ത കേക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കറക്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കേക്കിനെ തണുപ്പിച്ചെടുത്തിട്ട് പിറ്റേന്ന് ഐസിങ് ചെയ്തിട്ട്, ഇപ്പോൾ നമുക്ക് ഏത് ടൈമാണോ അവർ ഓർഡർ തരുന്നത് ഡെലിവറി ടൈമിൻ്റെ ഒരു 1.5 മണിക്കൂർ മുന്നേയൊക്കെ ഐസിങ് ചെയ്ത് തുടങ്ങിയാൽ മതി. പിന്നെ സിറപ്പും ഒക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത്, പിന്നെ ക്രീമും ഓൾറെഡി തണുപ്പുണ്ടാവുമല്ലോ, അപ്പോൾ ക്രീമും സിറപ്പൊക്കെ തണുപ്പ് ഉണ്ടാവുകയും പിന്നെ കേക്കും തണുപ്പുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒക്കെ നന്നായിട്ട് സെറ്റ് ആയിക്കോളും. അപ്പോൾ നമുക്ക് ഡെലിവറി ടൈമിൻ്റെ 1.5 മണിക്കൂർ മുന്നെയൊക്കെ ഐസിങ് ചെയ്ത് തുടങ്ങിയാൽ മതി, അപ്പോൾ കേക്ക് സെറ്റ് ആയിക്കോളും. ഇതേപോലെ തന്നെയാണ് 2-tier, 3-tier ഒക്കെ നമ്മൾ ചെയ്യേണ്ടത്. അത് പിന്നെ നമുക്ക് ഫ്രിഡ്ജിലെ റാക്കൊക്കെ എടുത്തിട്ട് അങ്ങനെ വെക്കാനെങ്കിലും പറ്റും. പക്ഷേ ഈ കേക്ക് നമുക്ക് എങ്ങനെയായാലും സ്പേസ് പറ്റത്തില്ല. പിന്നെ നല്ല വലിയ ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. എൻ്റെ ഫ്രിഡ്ജിൽ ഇത്രയും വലിയ കേക്ക് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനി എൻ്റെ ബേക്കിംഗ് ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നെക്സ്റ്റ് ബേക്കിംഗ് ക്ലാസ് ഈ 18 January ആണ് നെക്സ്റ്റ് ബേക്കിംഗ് ക്ലാസ്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യോ അല്ലെങ്കിൽ കോൾ ചെയ്യോ ചെയ്താൽ ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഇത് കോഴിക്കോട് കക്കോടിയിൽ വെച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അതിൽ മെസ്സേജ് ചെയ്യുക, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരും. എന്നിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാനോ നിങ്ങളുടെ പേരും സ്ഥലവും അതിൽ അയച്ചു തന്നാൽ മതി. പിന്നെ എന്താണ്, 5 types കേക്കാണ് ഞാൻ ഇതിൽ പഠിപ്പിക്കുന്നത്. അതേപോലെ 4 types ഐസിങ് പഠിപ്പിക്കുന്നുണ്ട്, വിപ്പിങ്ങും ബട്ടർ ഐസിങ്, ഫോണ്ടൻറ്റ്, പിന്നെ ഗണേഷ് ഐസിങ്. അങ്ങനെ 4 types ഐസിങ് ആണ് ഇതിൽ പഠിപ്പിക്കുന്നത്, 5 types കേക്കും. അപ്പം ഫസ്റ്റ് സെക്ഷന് ബേക്കിംഗ് സെക്ഷനാണ്. അതിൽ വൈറ്റും ഡാർക്കും നമ്മൾ ബേക്ക് ചെയ്ത് കാണിക്കും. ഒന്ന് ഗ്യാസിലും ഒന്ന് ഓവണിലും കാണിക്കും. ഗ്യാസിൽ ഓവണില്ലാത്ത ആളുകൾക്ക് ഗ്യാസിൽ ചെയ്യാൻ പറ്റണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒന്ന് ഗ്യാസിലും കാണിക്കുന്നുണ്ട്, ഒന്ന് ഓവണിലും കാണിക്കുന്നുണ്ട്. പിന്നെ സെക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഐസിങ് ആണ്. ഐസിങ് 4 types, നേരത്തെ പറഞ്ഞ 4 types ഐസിങ് ആണ് നമ്മൾ അതിൽ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കേക്ക് ഡെക്കറേഷന് ചെയ്യുന്നത്. അതിൽ കാർ കേക്ക്, ബാർബി, ചോക്കോ ട്രഫിള്, പിന്നെ വെഡ്ഡിങ്, ഫോട്ടോ പ്രിൻറ്റ്, ഇങ്ങനെ 5 types കേക്കാണ് നമ്മൾ ഇപ്രാവശ്യം ക്ലാസ്സിന് കാണിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാം. ഇതാണ് ഫോട്ടോ പ്രിൻറ്റ്. ഇതിൻ്റെ ബാക്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടാവും,
നമ്മൾ ആ ഷീറ്റ് അടർത്തി മാറ്റിയിട്ട് ഇതിൻ്റെ മുകളിലുള്ളത് ഇത് അങ്ങനെ തന്നെ കേക്കിൽ വെക്കുകയാണ് ചെയ്യുക. ഡീറ്റെയിലായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാകുന്ന വിചാരിക്കുന്നു. മെല്ലെ അടർത്തി മാറ്റിയാൽ മതി. നേരെയൊരു ഷീറ്റാണ് മാറ്റുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, അത് മുറിഞ്ഞു പോവാത്ത രൂപത്തിൽ വേണം നമ്മൾ അടർത്തി എടുക്കാൻ. എഡിബിൾ ഷീറ്റാണ് ഷുഗർ ഷീറ്റ് എന്നൊക്കെ പറയും ഇതിന്. ഇതങ്ങനെ തന്നെ കേക്കിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. സെൻട്രലായിട്ട് ഞാൻ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ ഫോട്ടോ പ്രിൻ്റ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനിങ്ങാണ്. നമ്മൾ എഴുതുമ്പോഴൊക്കെ ചിലപ്പോൾ ആ ഒരു ഭംഗിയിൽ കിട്ടിയില്ലെങ്കിലും ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ടൗണിലെ ഷോപ്പിൽ നിന്നും ചെയ്തതാണ്. നമ്മൾ ഫോട്ടോ കൊടുത്താൽ അവർ ഇതേപോലെ ചെയ്തു തരും. എന്താണോ മാറ്റർ അതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യിച്ചാൽ മതി. ഇതൊരു എ ഫോർ ഷീറ്റിൻ്റെ സൈസിലാണ് കിട്ടുക. അപ്പോൾ 5 kg കേക്കിന് ഞാൻ സെൻട്രലായിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്.